ഞങ്ങൾ തമ്മി പലതവണ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, തല്ലും കൂടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അപ്പം തന്നെ അങ്ങോട്ട് തീരും. ഇതിപ്പോ ഞാനും അപ്പനും കൂടെ ചെന്ന് വിളിച്ചിട്ട് വരാൻ കൂട്ടാക്കണല്ലോ അവൻ. വീട്ടിൽ പോലും കയറാതെ പിണങ്ങി കിടക്കണ്ട് പന്നി. കുടിച്ച് ശീലമില്ലാത്തവര് അധികം കുടിക്കാൻ നിൽക്കണ്ട. ശിവേട്ടന് ഓരോരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അതും കൂടി ഞാൻ കുടിച്ചോളാം. എല്ലാം മനസ്സിന് കളിയുന്നേ. അവൻ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങി നടക്കുന്നൊന്ന് കാണണമല്ല. അവന് പറ്റുകയല്ലടാ, അവനൊരു പാവമാണ്. ഞാനെന്ന് വെച്ചാൽ അവന് ജീവനാണ്. നിനക്കറിയാം, പണ്ട് അനാഥാലയത്തിൽ വെച്ച് എന്നെ കെട്ടിയിട്ട് തല്ലിയ വാടനെ കറിപ്പിച്ചാത്തി കുത്തിയവനവൻ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് ചാടി. അന്ന് മുതൽ ഇന്ന് വരെ ഒരുമിച്ച എല്ലാ കാര്യത്തിനും. പക്ഷെ ഇപ്പൊ പിന്നെന്താ ഇങ്ങനെ? സത്യേട്ടൻ ആരോ ചതിച്ചു എന്ന് പറഞ്ഞത് നേരാ. അതാ ഇത്രക്ക് ദണ്ണം. എടാ, അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുതയുള്ളവരാരാ? അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. ശിവേട്ടൻ ബലമായി പിടിച്ചുകൊണ്ടുവന്ന് താലി കെട്ടിയ പൂങ്കാവനത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാവാം. അന്യനാട്ടിൽ നിന്ന് വന്ന വരുത്തന്മാര് തേവരെ തോപ്പിച്ച് തേവർക്ക് ശത്രുത ഉണ്ടാവാം. പണ്ട് മുതൽ പൂങ്കാവനത്തെ കെട്ടണമെന്ന് വാശി പിടിച്ചു കിടന്ന കാളിയപ്പന് ശത്രുത ഉണ്ടാവാം. അതൊക്കെ പോട്ടെ, ഒരടിമയെ പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന രാജാക്കണ്ണിന്, അതായത് എനിക്ക് ശത്രുത ഉണ്ടാവാം. അയ്യോ, ഞാനല്ല, ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞതേ ഉള്ളൂ. പറയടാ, നീയല്ലേ അത് ചെയ്തത്? സത്യനെ കള്ളനാക്കിയ നീയല്ലേ? ആണെങ്കിൽ ശിവ, എന്താ ഇത്? മച്ചാ, മാപ്പിളെ തണ്ണി പോട്ട് വന്ന് ഗലാട്ടം പണ്ടേ. ദേവരിങ്ങോട്ട് മാറിക്കേ. തൊട്ടുപോകരുതാണ്. എന്തായി കാണിക്കുന്നത്? ഇങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം അവൻ എന്ത് തെറ്റായത്? ഇവനാ എന്റെ സത്യനെ കള്ളനാക്കിയത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പുണ്യാവള്ളാപ്പനെ നടക്കണ ചന്ദനവും പൂശി പന്നി. ദേവാർക്കറിയാവാ, ഇവന്റെ ഉള്ളിലിപ്പ് വേറെയാണ്. ഇവിടത്തെ സ്വത്തും പണവും കണ്ട് മോഹിച്ച് ഇവൻ പൂങ്കാവനത്തിനെ കല്യാണം കഴിക്കാൻ നടക്കാണ്. ഒക്കെ ഇവന്റെ കളിയാ. നിന്റെയൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അവനെ പഴിയാറണ്ട. അത് ചെയ്തത് നിന്റെ കൂട്ടുകാരൻ തന്നെ. പഠിച്ച ശീലങ്ങൾ അങ്ങനെ ആർക്കും പെട്ടെന്ന് മാറ്റാനൊക്കെ ഇല്ലല്ലോ. അവനെ കള്ളനാക്കണോ ദേവാർക്കം നടത്തുന്ന നിർബന്ധം. അവൻ കള്ളനായതുകൊണ്ട് തന്നെ, അതുകൊണ്ട് അല്പം അകറ്റി നിർത്തണം എന്ന് പറഞ്ഞു. അത് ശരി. അപ്പനെ അവനെ അകറ്റി നിർത്തിയിട്ട് അച്ചി വീട്ടിലെ നായരായിട്ട് ഞാനിവിടെ നിൽക്കണോന്ന്. അങ്ങനെ എന്നെ അങ്ങനെ മൊത്തമായിട്ട് വിലക്കെടുക്കാവുന്ന ദേവാരും മോഹിക്കണ്ട. ഞാനൊരു അല്പം കോസ്റ്റ്ലിയാണ്. പിന്നെ ഞാൻ എന്താ വേണ്ടേ? നിന്റെ കൂടെയുള്ള കള്ളന്മാരെ ഇവിടെ പൊറപ്പിക്കണോ? ഓ, അത് ശരി. അപ്പൊ അവരെ ഒഴിവാക്കാൻ വേണ്ടി തേവാര് മച്ചാനെ കൊണ്ട് നടത്തിച്ച ഒരു കളിയാണല്ലേ ഇത്? ഒരു മച്ചാനും കളി. നീയൊക്കെ ഇതല്ല, ഇതിലപ്പുറവും പറയും. തെറ്റുപറ്റിയത് എനിക്കാ. അറിഞ്ഞുകൊണ്ട് അട്ടയെ പിടിച്ച് മെത്തയെ കിടത്താൻ നോക്കിയത് ഞാനാ. എന്റെ പൊന്ന് തേവാരെ, ഞങ്ങൾക്ക് നിങ്ങളുടെ മെത്തേം വേണ്ട, കിടക്കേം വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പൊട്ടക്കളം തന്നെ മതിയേ. നിങ്ങളുടെ മുമ്പിൽ കള്ളന്മാരാണെങ്കിലും എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുക. അതുകൊണ്ട് ഈ അട്ടകള നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്ക്. എന്നിട്ട് മോക്കട മെത്തേ കിടത്താൻ പറ്റിയ വേറെ വല്ല നല്ല മൂട്ടകളും ഉണ്ടാന്നോ? നല്ല ചോര കുടിക്കണ മൂട്ടകൾ. ദേ, ഉറപ്പിച്ച കല്യാണം ദേ ഇവിടെ വെച്ച് ഒഴിഞ്ഞേക്കണം. എന്റെ പൊന്നു പൂന്തോട്ടമേ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന്. എത്ര കൂട്ടിക്കൊഴിച്ചാലും ചേരുകയല്ല. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം ദേ ഇവിടെ വെച്ച് സുല. നിനക്ക് കോളടിച്ചല്ലാടാ. മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെണ്ണുങ്ങളോട് തുറന്ന് പറയണ്ടടാ കൊടന്തളപ്പ. അടുത്ത അട്ട വന്നല്ല, അപ്പനട്ട. എന്താടാ? ഒന്നുമില്ലപ്പ. നമ്മള് കള്ളന്മാരായ അട്ടകളാണ്. നമ്മുടെ ശീലങ്ങൾ മാറ്റാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കല്യാണം ഞാൻ ഒഴിഞ്ഞു. ഒറ്റ കീറി വെച്ച് വരും കേട്ടാ. കള്ളും കുടിച്ചോണ്ട് പോക്കണങ്ങോട് പറയുന്ന പന്നി. ഇവന് കപ്പാസിറ്റി ഇല്ലഞ്ഞിട്ടാ വെറുതെ ബോധക്കേട് പറയണത്. തേവരിയായിട്ട് ഇവൻ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട. ഓള് വിഷമിക്കണ്ട. നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചത് ഈ തൊമ്മനാണെങ്കിൽ തൊമ്മൻ ജീവിച്ചിരിപ്പുണ്ട്. ഈ കല്യാണം നടക്കും. കിടക്കും. അപ്പം വേണ്ടാത്ത വാക്കൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. ഈ കല്യാണം നടക്കലെന്ന് പറഞ്ഞാൽ നടക്കുക. കള്ളു കുടിച്ച വയറ്റി കിടക്കണം കേട്ടാ.
ഒരുമാതിരി കുടിയന്മാരെ പോലെ കിടന്ന് അലമ്പുണ്ടാക്കാൻ നിനക്ക് നാണമില്ലടാ. ഒന്നുമില്ലെങ്കിൽ ഈ ഭവനത്തിൽ മരുമോനായിട്ട് വന്ന് കയറണവനല്ലേ നീ? കല്യാണം കഴിച്ചെങ്കിലല്ലേ മരുമകനാകാൻ ഒക്കുള്ളൂ. കല്യാണം കഴിക്കാതെ മരുമകനാൻ ഒക്കൂ? കല്യാണം ചെയ്യാൻ വേണ്ടത് വെച്ചില്ലേ? ആഹാ, അങ്ങനെ നിനക്ക് തോന്നുമ്പോ വേണോന്ന് വെക്കാനും വേണ്ടെന്ന് വെക്കാനും ഇതന്നെ പിള്ളേര് കളിയാ. ഇത് കല്യാണമാണോ പിശാചേ? അപ്പൊ അപ്പനോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ കോപ്പിലെ കല്യാണം വേണ്ടത്. അപ്പനും അവനും വേണ്ടിട്ടാ ഞാൻ ഈ കൊല കെട്ടി തുള്ളത്. എന്നിട്ട് അവിടെ ആ തുള്ളാനെ നിർത്തി. എന്താ പറ? നീ തൊമ്മന്റെ മകനാണെങ്കിൽ തൊമ്മ പറയണ പോലെ അനുസരിക്കും. പറയടാ അവരാണ് ഈ കല്യാണം നടക്കുന്നു പറയടാ. എടാ നിന്റെ അപ്പനാണ് പറയണത്, പറയാൻ. അപ്പനല്ല, അപ്പനേക്കാളും വലിയ അപ്പം വന്ന് പറഞ്ഞാലും നടക്കരുതെന്ന് പറഞ്ഞാൽ നടക്കല്ല. രണ്ടഭിപ്രായം വന്ന തല്ലി തീരുമാനിക്കണം. നിന്റെ അഭിപ്രായം ഞാൻ മാനിക്കണമെങ്കിൽ നീ എന്നെ തല്ലി തോപ്പിക്കടാ. അടിയടാ, അടിക്കാനല്ലേ പറഞ്ഞേ? അപ്പൊ വേണ്ടപ്പാ, അടിയടാ, അടി. അപ്പൊ എന്നെ പറഞ്ഞ പ്രാന്ത് കേട്ടത്. അപ്പൊ അപ്പനും അവനും കൂടെ വേണ്ട ഞാൻ ഈ പാട് മുഴുവൻ പെടുന്ന. അപ്പൊ നീ അപ്പം പറഞ്ഞ അനുസരിക്കത്തില്ലല്ലേ? അടിയടാ. അപ്പൻ തല്ലിക്കും, എന്നെ തല്ലിക്കൊന്നാലും ശരി, ഞാൻ ഇനി തോക്കാൻ പോടില്ല. അപ്പന്റെ സ്വന്തന്മാരെല്ലാം തൊടില്ല, അപ്പൻ എന്നെ ഇങ്ങനെ തല്ലണം. അതേടാ, നീയൊക്കെ എന്റെ സ്വന്തം ചോരയാണെങ്കിലല്ലേ എന്നെ അനുസരിക്കത്തുള്ളൂ. ഞാൻ നിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് തന്നെയല്ലേ? നീ ജയിച്ചോ? തൊമ്മൻ തോറ്റു. ഇനി തൊമ്മന് മക്കളില്ലടാ. തൊമ്മന്റെ മക്കളൊക്കെ പണ്ടേ മരിച്ചുപോയി. കർത്താവേ, ഇനി തൊമ്മൻ ഒറ്റയ്ക്ക. തൊമ്മന് മക്കളില്ല. തൊമ്മൻ ഒറ്റയ്ക്ക. തൊമ്മന് മക്കളില്ല. അപ്പ സത്യ, എടാ സത്യ, സത്യ. പറടാ പന്നി, എവിടെയാണ് സത്യം? എന്തിനാണ് പന്നി എന്നെ പിടിച്ചിവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? ആർക്കും വേണ്ടാത്തവനാ ഞാൻ, ഒരു ചില്ലി കാശിന് വിലയില്ലാത്തവൻ. ആർക്കും വേണ്ടെങ്കിലും എനക്ക് നിന്നെ വേണം. നീ വിലയില്ലാത്തവനല്ല, നിനക്കിപ്പോ നല്ല വിലയാ. ഇതാ ഇപ്പൊ നിന്റെ വില. മനസ്സിലായില്ല അല്ലേ? പറഞ്ഞു തരാം. ഇതെന്റെ മച്ചാന്റെ, അതായത് തേവരുടെ അലമാറയിൽ നിന്നെടുത്ത പണവും ആഭരണങ്ങളും. കള്ളനായ നീ ഇത് മോഷ്ടിച്ച് ഊരുവിട്ട് ഓടിപ്പോയി. അത് മറ്റുമല്ലേ, കട്ട മുതൽ പങ്കുവെക്കുന്ന ചണ്ടക്കിടയിൽ നിന്റെ കൂട്ടുകാരനെ നീ കൊന്നു. പട്ടി, നീ കോപ്പട വേണ്ട. നിന്റെ കൂട്ടുകാരന് വേണ്ടി നീ നല്ല പ്രാർത്ഥിക്കും. അവനിപ്പോ സത്ത് കാണും. എന്നടാ നനച്ചിരിക്കാവൻ? ഈ കാളിയപ്പം മോഹിച്ച പെണ്ണിനെ അവളോ സുലഭമാ സ്വന്തമാക്കാന്നോ? പണ്ട് പണിക്കരുടെ മോൻ അതൊക്കെ ശ്രമിച്ചു. എന്നിട്ട് പിന്നെ എന്നാച്ച്? ഈ മണ്ണിനടിയിൽ വെറും അസ്ഥിയായി പൊടിഞ്ഞു കിടപ്പുണ്ടവൻ. ഇനി നിനക്കും നിന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് പോകാം. Oh!
അവരെ നോക്ക്. ശവം കുടിക്കില്ല. കഴിച്ചേ ചാടി അടിക്കണ ദേവാരുടെ പൊന്നാര മച്ചാൻ ഇവിടെ നിർത്തുകൊണ്ട് പോയ പണവും ആഭരണങ്ങളുമാ. രഹസ്യമായിട്ട് പണി മുഴുവൻ ചെയ്തിട്ട് അത് മറ്റുള്ളവരെ തലേ കെട്ടിവെക്കണ ഏർപ്പാട് ഇവന് പണ്ടേ ഉള്ളതാ. പണ്ട് പണിക്കരുടെ മോനെ ഇവിടെ പണം അടിച്ചിട്ട് മുങ്ങിയൊന്നുമല്ല, കൊന്നു കുഴിച്ചു മൂടിയതാ ഈ പന്നി. മച്ചാ, ഞാൻ മன்னிச்சிடுங்க മച്ചാ. നിങ്ങളുടെ അപ്പൻ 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 എന്ത് വെക്കണം? ചാകാൻ വേണ്ടി കൊടുമലയുടെ മുകളിലോട്ട് കയറി പോണ്ട്. ഞാനല്ലേലും അവന്മാരുടെ സ്വന്തം തന്തയല്ല, ഞാൻ അവന്മാരെ വളർത്തിയിട്ടുമില്ല. എന്നാലും ഞാൻ അവന്മാരെ മക്കളായിട്ടല്ലേ കണ്ടത്. അപ്പൊ അവന്മാരെന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കാവാ. ഓ, ഈ മല കണ്ടുപിടിച്ച പിശാചേതാണ്. അവനെനിക്ക് പെണ്ണും കെട്ടിച്ച് ഒരു നിലയാകട്ടെന്ന് കരുതിയപ്പോ പെണ്ണും വേണ്ട അപ്പനെയും വേണ്ട. അപ്പാ എന്റെ പൊന്നപ്പ നിക്ക്. ഈ പണ്ടാരം മലയ്ക്ക് അറ്റവും ഇല്ലേ കർത്താവേ? നിക്കപ്പാ. അപ്പാ അപ്പന് ഞങ്ങളപ്പാ. അപ്പാ അപ്പനാ? ആരടി അപ്പൻ? ഞാൻ നിന്റെ ഒന്നും അപ്പനല്ലടാ. തൊമ്മന് മക്കളില്ല. തൊമ്മന്റെ ഭാര്യയും മക്കളും ഒക്കെ പണ്ടേ ചത്തുപോയി. തൊമ്മൻ അവരടുത്തേക്ക് പോകാൻ പോവാ. ഞാൻ അറിയാണ്ട് വെള്ളപ്പുറത്ത് പറഞ്ഞു വേണപ്പാ മാപ്പാക്കപ്പാ. അപ്പാ അപ്പന്റെ ബ്രാൻഡ് വന്ന് കുടിച്ചിട്ട് പോപ്പാ. അത് നിന്റെയൊക്കെ അണ്ണാക്കിൽ ഒഴിച്ചിട്ട് തീ കൊടുത്തടാ പട്ടികളെ. തൊമ്മൻ കുടി നിർത്തി ചാകാൻ പോവാ. അപ്പ അപ്പനല്ലാതെ ഞങ്ങൾക്ക് വേറെ അപ്പനില്ലെന്ന് അപ്പൻ അറിയാവില്ല. അപ്പ അപ്പ ചാടല്ലേ അപ്പ. അടുത്തേക്ക് വരരുത്, എനിക്ക് ചാകണം. അപ്പ അപ്പനിപ്പൊ ചത്തു കഴിഞ്ഞ പിന്നീട് അപ്പനെ ദുഃഖിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല അത് വേണ്ട. എടാ ചാകൂന്ന് പറഞ്ഞ തൊമ്മൻ ചാകുവാടാ. അപ്പ രണ്ടഭിപ്രായം വന്നാ തീരുമാനം ഒറ്റക്കെടുക്കാൻ പാടില്ലെന്ന് അപ്പൻ അറിയാവില്ല അപ്പ. ആഹാ, എങ്കി വാടാ തല്ലി തോപ്പിക്കണ. നീയൊക്കെ തല്ലി തോപ്പിച്ച നിങ്ങൾ പറയുന്ന ഞാൻ അനുസരിക്കും. മക്കൾക്ക് അപ്പനെ തല്ലാൻ പറ്റുമോ അപ്പ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചാടും. എന്നാ തല്ലി തോപ്പിക്കണ. ഇന്ന് തൊമ്മന്റെ ഇടി കൊണ്ട് നീയൊക്കെ ചോര തൂറുവണ. എല്ലാ ദൈവങ്ങളും നമ്മളോട് പൊറുക്കൂടാ. നമുക്ക് നമ്മുടെ അപ്പനല്ല ഏറ്റവും വലുത്. പിടി അപ്പോ. ഈശോ, നിങ്ങൾ ജയിച്ചടാ മക്കളെ.